എല്ലാവരും അസൂയയോടെ നോക്കുന്ന സെലിബ്രിറ്റി കപ്പിളാണ് അസിനും രാഹുലും. ജനുവരി 19 ആർഭാടപൂർണമായ ഇവരുടെ വിവാഹം. മൈക്രോമാക്സിന്റെ കോഫൗണ്ടറായ രാഹുൽ ശർമ്മയുടെ ജീവിതസഖിയായ ശേഷം അസിന് ജീവിതത്തിൽ എന്നും ആഘോഷങ്ങൾ തന്നെയാണ്. അസിന്റെ ബർത്ത്ഡേ സെലിബ്രേഷനെ കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഭാര്യമാരെ കോംപ്ലിമെന്റ് ചെയ്യുന്ന കാര്യത്തിൽ എല്ലാവരും രാഹുലിനെ കണ്ടുപഠിക്കട്ടെ. അസിന്റെ പിറന്നാൾ ദിവസത്തിൽ രാഹുൽ പുറത്തുവിട്ട ട്വീറ്റാണിത്. ഒക്ടോബർ 26 അസിന്റെ 31ാം പിറന്നാൾ ആഘോഷിക്കാൻ അസിനും രാഹുലും കൂടി തെരഞ്ഞെടുത്ത സ്ഥലം മാൽഡീവ്സ് ആയിരുന്നു. മാൽഡീവ്സിൽ വെച്ച് പിറന്നാൾ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അസിൻ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. രാഹുൽ പ്രത്യേകമായി ഒരുക്കിയ കാൻഡിൽ ലൈറ്റ് ഡിന്നറാണ് ഇതിന്റെ ഹൈലൈറ്റ്. സംഗീതാത്മകമായ ആ കാൻഡിൽ ലൈറ്റ് ഡിന്നർ അസിനെ ഒരുപാട് സന്തോഷിപ്പിച്ചു കാണുമെന്നതിൽ സംശയമില്ല. എന്നും ഈ സന്തോഷം നിലനിൽക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യൂ. കൂടുതൽ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. താങ്ക് യു ഫോർ വാച്ചിങ്.